ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ വാങ്ങിച്ച ഉഷ ജനം വണ്ടർ സ്റ്റിച്ചിങ് മെഷീനാണ്. അപ്പോൾ എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് ഈ ഒരു മെഷീൻ എന്ന് പറയുന്നത്. ഈ മെഷീൻ വാങ്ങിക്കുമ്പോൾ തന്നെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് ഈ ഒരു ത്രെഡിൻ്റെ കിറ്റ് വരുന്നത്. അപ്പോൾ ഞാനിത് ഓൺലൈനായി വാങ്ങിച്ചതല്ല, ഡയറക്റ്റ് ഷോപ്പിൽ തന്നെ പോയി വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ബോക്സിൽ വരുന്നത്, അതിനകത്ത് നീഡിൽ വരുന്നുണ്ട്, സിസേഴ്സ് വരുന്നുണ്ട് ഒരു ചെറുത്, പിന്നെ അതുപോലെ തന്നെ ഒരു മെഷറിംഗ് ടാപ്പും, പിന്നെ കുറച്ച് ബട്ടൺസിൻ്റെ സെറ്റാണ് ഈ ഒരു എക്സ്ട്രാ ബോക്സിൽ വരുന്നത്. പിന്നെ ഒരു 18 കളേഴ്സ് ത്രെഡും വരുന്നുണ്ട് ഇതിനകത്ത്. ആദ്യം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് സിംഗിൾ നീഡിൽ മെഷീനായിരുന്നു. അപ്പോൾ അത് സാധാരണ ബിഗിനേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, നമുക്ക് ചവിട്ടി യൂസ് ചെയ്യാൻ പറ്റിയ മെഷീനാണ്. അപ്പോൾ കുറച്ചും കൂടി ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു മെഷീൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വണ്ടർ സ്റ്റിച്ച് തന്നെ എടുത്തത്. അപ്പോൾ ഇതിൽ ഒരു കാറ്റലോഗ് വരുന്നുണ്ട്, ഏതൊക്കെ ടൈപ്പ് സ്റ്റിച്ചാണ് കാര്യങ്ങളൊക്കെ ഉള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ഫൂട്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആണ് ഒരു കാറ്റലോഗ് വരുന്നുണ്ട്, അതൊക്കെ അടങ്ങിയിട്ടുള്ള. നമുക്ക് ഉഷയുടെ തന്നെ കമ്പനി സ്റ്റാഫ് വന്ന് നമുക്ക് ഫ്രീ ഡെമോയും ഫൂട്ട് ചേഞ്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഇതിനകത്ത് വരുന്നതാണ് ഒരു വാറണ്ടി കാർഡ് വരുന്നുണ്ട്. നമുക്ക് 2 വർഷത്തേക്കുള്ള വാറണ്ടി ഉണ്ട്. പിന്നെ ഒരു ഇൻസ്ട്രക്ഷൻ ബുക്കും വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കവർ ചെയ്ത് വെക്കാനായിട്ട് ഒരു സെപ്പറേറ്റ് കവർ വരുന്നുണ്ട് ഉഷേൻ്റെ തന്നെ. നമുക്കിതിങ്ങനെ അടച്ചു വെക്കാൻ, പൊടിയൊന്നും പറ്റാണ്ടിരിക്കാൻ തുണിയൊന്നും വെച്ച് കവർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഫൂട്ട്. നമ്മളിത് കറണ്ടിൽ കണക്ട് ചെയ്തിട്ട് ചവിട്ടി നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ ഫൂട്ട് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ 2 വയർ കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ അതിൽ ഒരു വയർ നമ്മൾ കറണ്ടിൽ കണക്ട് ചെയ്യാനുള്ളതും, അപ്പോൾ മറ്റേ വയർ നമുക്ക് കാല് വെച്ച് പ്രസ് ചെയ്യാനുള്ളതും കൂടിയാണ്. അപ്പോൾ ഈ കാണുന്ന ഭാഗത്താണ് നമ്മൾ ത്രെഡ് ഇട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ത്രെഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കവിടെ നമ്പേഴ്സ് എഴുതിയിട്ടുണ്ട്, 1 2 3. അപ്പോൾ എങ്ങനെയാണ് നൂലിടേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതാ ഫസ്റ്റ് ആ ഒരു ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ 2 എന്ന് എഴുതിയിട്ടുണ്ട്. ആ കാണുന്ന രീതിയിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. നമുക്കിവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ബോബിൻ ഇടാനുള്ള സ്പേസ്. അപ്പോൾ നമുക്ക് ആ സ്റ്റോറേജ് സ്പേസ് വരുന്നതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ബോബിനും അതുപോലെ നീഡിലൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ എടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ മെഷീൻ ഓണാക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് ലൈറ്റ് വരും നമ്മളെ നീഡിലിൻ്റെ ഭാഗത്ത്, സ്റ്റിച്ച് വെക്കുന്ന ഭാഗത്തായിട്ട്. അതുപോലെ തന്നെ നമുക്കിതിൽ നൂലിടാൻ ഭയങ്കര എളുപ്പമാണ്. നമുക്ക് കഷ്ടപ്പെട്ടിരുന്ന് കോർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ അവിടെ ഇങ്ങനെ കൊളുത്തി കൊടുത്താൽ മതി. കൊളുത്തി കൊടുത്തിട്ട് ജസ്റ്റ് ആ വൈറ്റ് അതൊന്ന് പിറകിലോട്ട് വിട്ട് കൊടുത്താൽ മതി. നൂല് സൂചിയിലേക്ക് കയറിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ത്രെഡ് കട്ട് ചെയ്യാനും സെപ്പറേറ്റ് ഒരു കത്രികയോ ത്രെഡ് കട്ടറിൻ്റെ ഒന്നും ആവശ്യമില്ല. അതായത് അപ്പോൾ നമുക്ക് ആവശ്യം കഴിഞ്ഞ് ഇതിങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് വെച്ചിട്ട് സൂക്ഷിക്കാം. അങ്ങനെ ഒരുപാട് സ്പേസിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.